സാറിനെ ഇത് മോശക്കാരനാക്കാൻ വേണ്ടിയാണ് ചെയ്തത്. ആരും പിടിയില്ല, അവര് ഓടിക്കളഞ്ഞു. കോൺഗ്രസിൽ തലമുറ മാറ്റം നടന്നതിന് സംഭവിച്ചതിന് പിന്നാലെ തന്നെ ഒട്ടനവധി നാടകീയ സംഭവങ്ങളാണ് ഓരോ ദിവസവും അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് രമേശ് ചെന്നിത്തലയെ മാറ്റി വി ഡി സതീശനെ നിയമിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ വിവിധ മേഖലകളിൽ തലപ്പത്ത് തന്നെ വൻ അഴിച്ചുപണി ഉണ്ടാകണമെന്നുള്ള ആവശ്യം വളരെ ശക്തമായി തന്നെ ഉയർന്നു കേൾക്കുകയാണ്. ഇതിന് തൊട്ടു പിന്നാലെയാണ് തിരഞ്ഞെടുപ്പിലെ തോൽവി സംബന്ധിച്ച് കെ പി സി സി പ്രസിഡന്റ് കൂടിയായിട്ടുള്ള മുല്ലപ്പള്ളി രാമചന്ദ്രൻ രാജിസന്നദ്ധത അറിയിച്ചത്. ഇതിനു പിന്നാലെ അദ്ദേഹം കുറച്ച് ദിവസങ്ങളായി ഈ ഒരു നേതൃസ്ഥാനത്ത് നിന്ന് വിട്ടു നിൽക്കുകയായിരുന്നു. ഇദ്ദേഹത്തിന് പകരമായി കെ സുധാകരനെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരണമെന്നുള്ള ആവശ്യവും ഇപ്പോൾ ശക്തമായി തന്നെ സുധാകരൻ ഗ്രൂപ്പുകാർ ഉന്നയിക്കുകയാണ്. എന്നാലിപ്പോൾ ഇന്ന് സംഭവിച്ചിരിക്കുന്ന കാര്യം എന്തെന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഇന്ന് രാവിലെ രണ്ട് പേർ പൂഞ്ഞാറിൽ നിന്ന് എത്തിയവരാണെന്ന് പറയപ്പെടുന്നു. ഇവർ രണ്ടുപേർ കെ സുധാകരന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു ഫ്ലെക്സ് ബോർഡുമായി ഇവിടെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് കാണാനുണ്ടായത്. അതിനെ തുടർന്ന് ഫ്ലെക്സ് ബോർഡുകൾ കോൺഗ്രസ് പ്രവർത്തകർ പിടിച്ചു വാങ്ങുകയും തൊട്ടു പിന്നാലെ തന്നെ അദ്ദേഹം ഓടി രക്ഷപ്പെടുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നവർ ഒരു വണ്ടിയിൽ കയറ്റി അദ്ദേഹത്തെ കൊണ്ടുപോയെന്നാണ് പറയപ്പെടുന്നത്. ഇതിന് പിന്നാലെ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ തന്നെ രൂക്ഷമായ സംഘർഷങ്ങൾ ഉടലെടുക്കുന്നുണ്ട്. ശ്രമത്തെ ക്രമസമാധാന പ്രശ്നങ്ങൾ വിലയിരുത്താനായി പോലീസും മറ്റ് അധികൃതരും എത്തിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള ഉമ്മൻചാണ്ടിയും പി സി വിഷ്ണുനാഥും ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ സ്ഥിതിഗതികൾ അവർ വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. നേതാക്കന്മാരോട് സംസാരിക്കാം, അല്ലാതെ ജനങ്ങളെ മുമ്പിൽ നാണം നിന്റെ ആരെയും പറഞ്ഞു ചെയ്യാൻ വേണ്ടി ഞങ്ങളെ ആരും പറഞ്ഞില്ല. ഇപ്പൊ അയാളെ സാറിനെ നാറ്റിപ്പിക്കാനോ? അവിടെ നടപടി നടന്നുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ നിങ്ങൾ അവിടെ നടപടി വന്നു കഴിഞ്ഞാലേ നിങ്ങൾ പ്രതീക്ഷിച്ചേക്കും. അതെ, ഇപ്പോൾ പിന്തിരിപ്പിച്ചവരും സോപ്പ് പാകം ഇവർ പറയുന്നതും കൂടെ നമുക്ക് കേൾക്കാം. സാറിന്റെ നാണം കെടുത്താൻ വേണ്ടി വന്ന് ആരോ അയച്ചതാ? സാർ അറിഞ്ഞിട്ടില്ല? ഈ നാണം കെടുത്താൻ വേണ്ടിയാ സാറിന്? അങ്ങനെ നാണം കെടുത്താൻ വേണ്ടി തോന്നിയത്? എവിടെയുള്ളത് ആരും എനിക്കറിയില്ല.
അവൻ പറയുന്നല്ലോ എവിടെയാന്ന് അറിയാം അയച്ചതാണ് ഒന്നും പറഞ്ഞിട്ടുണ്ട് ഞാൻ വഴിക്ക് കണ്ടു ഞാൻ സാറിനോട് പറഞ്ഞിട്ട് സാർ ഇത് അറിയുമെന്ന് എനിക്കറിയില്ല സംഭവം ഒളിച്ചോടി അപ്പം വന്നിരിക്കുന്നത് നാണം കെടുത്താൻ വേണ്ടിയാണ് അവർ ഒളിച്ചോടി ഉണ്ടോ നിങ്ങളൊക്കെ മുമ്പിൽ പിടിയുണ്ടല്ലോ നമ്മളിതിനെ കൂടെ പോകാൻ കണ്ടത് ഭാഗ്യമായി അല്ലെങ്കിൽ ആകെ നാണം കെട്ടത് അല്ലെ അവർ പോയി ഇനി കുറച്ചെന്ത് കിട്ടും ഓടി രക്ഷപ്പെടുന്നില്ല ഐഡന്റിറ്റി ഉണ്ട് ഞാൻ പറയണ്ടല്ലോ ഞാൻ ഇന്ന ആളാണ് ഇന്ന ബ്ലോ അല്ലെ മണ്ഡലം പ്രസിഡന്റാണ് ബ്ലോക്ക് പ്രസിഡന്റ് എന്ന് പറയണ്ടല്ലോ ഒന്നും പറഞ്ഞില്ല കൂഞ്ഞാറ് അതേ പറയുന്നത് കൂഞ്ഞാറ് അതിനപ്പുറം നമ്മളുമായിട്ട് ഒരു ബന്ധമില്ലാത്തത് സാറുമായിട്ട് ഒരു സാറ് എന്നാ പറഞ്ഞ് ഞാൻ അറിഞ്ഞു ഞാനിപ്പോ വരുന്നോണ്ടിരിക്കല്ലേ ഞാൻ വീട്ടിന്ന് സാറിനെ കാണാൻ പോവാ അന്നേരം കൂടെ കാണുന്നത് എന്റെ കൂടെ അവിടെയാണ് തികച്ചും നാടകീയമായ നീക്കങ്ങളാണ് രംഗങ്ങളാണ് കേന്ദ്രം ഈ ആസ്ഥാനത്തോടെ അല്പം അരങ്ങേറിയത് യുഡിഎഫിന്റെ യോഗം അണ്ണാമൂല പോയിട്ട് വീട് സുരേന്ദ്രന്റെ വീട്ടിൽ പോയിട്ട് വന്നപ്പോഴാണ് ഈ സംഭവം ഇത് കാണുന്നത് സാറിനെ ഇത് മോശക്കാരനാക്കാൻ വേണ്ടിയാണ് ചെയ്തത് എന്താണ് ശരിക്കും ഇവിടെ സംഭവിച്ചത് കെ സുധാകരനെ വിളിക്കണം രക്ഷിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ചെയ്തത് ഇതിന് പിന്നിൽ ആരാണ് ആരൊന്നും പിടിയില്ല അവർ ഓടിക്കളഞ്ഞു ആരാന്ന് പിടിയില്ലാത്ത ഫ്ലക്സ് പതിച്ചിട്ട് അവർ ഓടിക്കളഞ്ഞു പ്രതിപക്ഷ നേതൃസ്ഥാനത്തിന് സമാനമായി KPCC അധ്യക്ഷ സ്ഥാനത്തേക്കും കോൺഗ്രസിനുള്ളിൽ തന്നെ വടംവലി ആരംഭിച്ചു കഴിഞ്ഞു എന്ന് വേണം നമുക്ക് ഈ ദൃശ്യങ്ങളിലൂടെയെല്ലാം മനസ്സിലാക്കാൻ. പുതിയ KPCC പ്രസിഡന്റിനായി ചർച്ചകൾ ഹൈക്കമാൻഡ് സജീവമാക്കിക്കൊണ്ട് പോകുന്നതിനിടയിലാണ് ഇത്തരത്തിലുള്ള നാടകീയ സംഭവങ്ങൾ KPCC ആസ്ഥാന മന്ദിരത്തിന് മുന്നിൽ തന്നെ ഉടലെടുക്കുന്നത്. കോൺഗ്രസിലെ AI ഗ്രൂപ്പുകൾ ഒന്നിച്ച് തന്നെ എതിർപ്പ് പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും കെ സുധാകരന് തന്നെയാണ് അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള സാധ്യത കൂടുതലുമെന്നാണ് ഇപ്പോഴും വിലയിരുത്തപ്പെടുന്നത്. കെ സുധാകരന്റെ പേരിനാണ് തുടക്കം മുതൽ മുൻതൂക്കമെങ്കിലും ഇരു ഗ്രൂപ്പുകളും ഒരേ സ്വരത്തിൽ എതിർക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. സാമുദായിക സമവാക്യങ്ങൾ കൂടി കണക്കിലെടുത്തായിരിക്കും പുതിയ പ്രസിഡന്റിനെ തീരുമാനിക്കുക. തിരഞ്ഞെടുപ്പിൽ സംഭവിച്ച തോൽവി പഠിക്കാനായി നിയോഗിക്കപ്പെട്ട അശോക് ചവാൻ സമിതി നേതാക്കളിൽ നിന്നും അഭിപ്രായം തേടുന്നത് ഇപ്പോഴും തന്നെ തുടർന്നു പോരുകയാണ്. ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഇതിന്റെ അന്തിമ റിപ്പോർട്ട് സമിതി ഉടൻ തന്നെ സമർപ്പിക്കും. ഇതിനുശേഷമാകും ഉടനെ KPCC അധ്യക്ഷനെ പ്രഖ്യാപിക്കുക. ഇത്തരം വിവരങ്ങളാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായ നിലയ്ക്ക് പ്രവർത്തക സമിതി അംഗമായിട്ടുള്ള AK ആന്റണിയുടെ നിലപാടും ഏറെ നിർണായകമാകുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്.